Hello dears, welcome back to the English time. The book of nature എന്ന ചാപ്റ്റർ എടുത്തു കഴിഞ്ഞു. ഇനി അതിലെ ആക്ടിവിറ്റിയാണ് എടുക്കുന്നത്. ആക്ടിവിറ്റി 1. I am afraid I can only tell you very little in these letters of mine. What does the expression I am afraid mean? Choose the best option from those given below in the box. ഇവിടെ ഒരു സെൻറ്റൻസ് നൽകിയിരിക്കുന്നു. ഐ ആം അഫ്രൈഡ് ഐ ക്യാൻ ഓൺലി ടെൽ യു വെരി ലിറ്റിൽ ഇൻ ദിസ് ലെറ്റേഴ്സ് ഓഫ് മൈൻ. ഈ സെൻറ്റൻസിൽ ഐ ആം അഫ്രൈഡ് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അത് ചൂസ് ദ ബെസ്റ്റ് ഓപ്ഷൻ ഫ്രം ദോസ് ഗിവൺ ബിലോ ഇൻ ദ ബോക്സ്. നെഹ്റു ഈസ് അഫ്രൈഡ് ടു ടെൽ സംതിങ്. നെഹ്റു ഫീൽസ് ദാറ്റ് ഇന്ദിര വിൽ ബി ഫ്രൈറ്റൻഡ്. Nehru is doubtful whether his letter will not be sufficient to provide complete information. ഇതിൽ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? മൂന്നാമത്തതാണ്. കാരണം നെഹ്റു അദ്ദേഹം അയക്കുന്ന ലെറ്റർ വിൽ നോട്ട് ബി സഫിഷ്യൻറ്റ് ടു പ്രൊവൈഡ് കംപ്ലീറ്റ് ഇൻഫോർമേഷൻ. അദ്ദേഹത്തിൻ്റെ ഇൻഫോർമേഷനുകളൊക്കെ തികച്ചു നൽകാൻ പര്യാപ്തമായ കത്തുകളാവില്ല, അല്ലെങ്കിൽ അങ്ങനെ കത്തയക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഐ ആം അഫ്രൈഡ് എന്നവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ആക്ടിവിറ്റി 2. നെഹ്റു ടെൽസ് ദ സ്റ്റോറി ഓഫ് എ പെബിൾ. റീഡ് ഇറ്റ്. നെഹ്റു ഇവിടെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. വൺസ് അപ്പോൺ എ ടൈം, ഒരു ഉരുളൻകല്ലിൻ്റെ, തിളങ്ങുന്ന കല്ലിൻ്റെ ഒരു കഥ പറഞ്ഞു. വൺസ് അപ്പോൺ എ ടൈം, ലോങ് എഗോ, ദ സ്റ്റോൺ വാസ് എ ബിറ്റ് ഓഫ് എ റോക്ക് വിത്ത് പ്ലൻറ്റി ഓഫ് എഡ്ജ് ആൻഡ് കോർണേഴ്സ്. പ്രോബബ്ലി ഇറ്റ് റെസ്റ്റഡ് ഓൺ സം മൗണ്ടെയിൻ സൈഡ്. ദെൻ കെയിം ദ റെയിൻ ആൻഡ് വാഷ്ഡ് ഇറ്റ് ഡൗൺ ടു ദ ലിറ്റിൽ വാലി വേർ ഇറ്റ് ഫൗണ്ട് എ മൗണ്ടെയിൻ സ്ട്രീം വിച്ച് പുഷ്ഡ് ഇറ്റ് ഓൺ ആൻഡ് on till it reached a little river, and the little river took it to a big river, and all the while it was rolling and rolling at the bottom of the river. Its edges were worn away, its rough surface made smooth and shiny. Thus it became a pebble. The river carried it again, and it became smaller and smaller, till at last it became a grain of sand and joined its brothers at the seaside to make a beautiful beach. Their little children used to make castle out of sand. ഇത് നമ്മുടെ പാഠപുസ്തകത്തിലുള്ള ആ കഥ തന്നെയാണ്, പെബിളിൻ്റെ കഥയാണ്. ഇവിടെ നിങ്ങൾ ഇമാജിൻ ദ പെബിൾ ഈസ് ടെല്ലിങ് ഇറ്റ്സ് ഓൺ സ്റ്റോറി. ഇവിടെ നെഹ്റു ആണ് പെബിളിൻ്റെ കഥ പറഞ്ഞിട്ടുള്ളത്. മുകളിൽ കൊടുത്തിരിക്കുന്നത് നെഹ്റു പറഞ്ഞ കഥയാണ് പെബിളിനെ കുറിച്ചിട്ട്. എന്നാൽ നമ്മൾ സങ്കല്പിക്കേണ്ട, ഇമാജിൻ ദ പെബിൾ ഈസ് ടെല്ലിങ് ഇറ്റ്സ് ഓൺ സ്റ്റോറി. പെബിൾ സ്വന്തം കഥ പറയുകയാണെങ്കിൽ, ആ ഉരുളൻകല്ല് അതിൻ്റെ സ്വന്തം കഥ പറയുകയാണെങ്കിൽ, ഹൗ വുഡ് ദ സ്റ്റോറി ബി? ഈ കഥ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? യു മേ ബിഗിൻ ലൈക്ക് ദിസ്. വൺസ് അപ്പോൺ എ ടൈം. നിങ്ങൾക്ക് ഈ രൂപത്തിൽ തുടങ്ങാം. എങ്ങനെ? വൺസ് അപ്പോൺ എ ടൈം, ലോങ് എഗോ, I was a bit of a rock with plenty of edge and corners. Probably I rested on some mountain side. ഇവിടെ എന്താ മാറ്റം വന്നിട്ടുള്ളത്? നെഹ്റു പെബിളിനെ കുറിച്ച് കഥ പറയുമ്പം ദ സ്റ്റോൺ എന്നായിട്ടാണ് പറയുക. ദ സ്റ്റോൺ. അതുപോലെ ഇറ്റ് എന്നുള്ള പ്രോണൗണുകൾ ഉപയോഗിച്ചിട്ടാണ് നെഹ്റു കഥ പറഞ്ഞിട്ടുള്ളത്. അത് തേർഡ് പേഴ്സൺ ആയിട്ടാണ് ഉപയോഗിക്കുക. തേർഡ് പേഴ്സൺ പ്രോണൗൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ അത് സ്വന്തം കഥ പറയുമ്പോൾ, പെബിളിൻ്റെ കഥ പറയുമ്പോൾ അത് ഫസ്റ്റ് പേഴ്സൺ ആക്കി മാറും. അതായത് ഇവിടെ കഥയിൽ ഉദാഹരണം, നമ്മൾ വേറൊരാളുടെ കഥ പറയുകയാണ്. ഇപ്പം ഞാൻ ഒരാളുടെ കഥ പറയുകയാണെങ്കിൽ, ഒരു രാഹുൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥ പറയുകയാണെങ്കിൽ,
രാഹുൽ പണ്ട് രാഹുലിന് ഒരു ചെറിയൊരു കുട്ടിയുണ്ടായിരുന്നു. അവന് ആ കുട്ടിയെ വളർത്തി വലുതാക്കി. അവൻ ആ കുട്ടിയെ കൊണ്ട് വലിയ ഉപകാരങ്ങളുണ്ടായി. ഇങ്ങനെ ഞാൻ കഥ പറയുമ്പോൾ അവൻ രാഹുൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഥ പറയുക. എന്നാൽ ആ കഥ രാഹുൽ തന്നെ പറയുകയാണെങ്കിൽ രാഹുൽ പറയുക, ഞാൻ ചെറുതായപ്പോൾ എനിക്കൊരു കുട്ടിയുണ്ടായിരുന്നു, ആ കുട്ടിയെ ഞാൻ വലുതാക്കി വളർത്തി, ആ രൂപത്തിലായിരിക്കും. അതായത് തേർഡ് പേഴ്സണിൽ നിന്നും ഫസ്റ്റ് പേഴ്സണിലേക്ക് മാറും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്റ്റോറി കംപ്ലീറ്റ് ആക്കുക. എങ്ങനെ കംപ്ലീറ്റ് ആക്കണം? ഇമാജിൻ ദ പെബിൾ ഈസ് ടെല്ലിങ് ഇറ്റ്സ് ഓൺ സ്റ്റോറി. പെബിള് അതിൻ്റെ സ്വന്തം കഥ പറയുന്ന രൂപത്തിൽ ഇമാജിൻ ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഇറ്റ് എന്ന് ഉപയോഗിച്ചതൊക്കെ ഐ എന്നാക്കണം. അതായത് തേർഡ് പേഴ്സൺ ഉപയോഗിച്ചെടുത്തൊക്കെ ഫസ്റ്റ് പേഴ്സൺ ആക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഈ കഥ കംപ്ലീറ്റ് ആക്കുക. ഇനി ആക്ടിവിറ്റി 3. ദ പ്രസൻറ്റ് വേൾഡ് ഫേസസ് മെനി ത്രെറ്റ്സ്. ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി ടു പ്രൊട്ടക്റ്റ് നാച്ചർ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇമാജിൻ ദാറ്റ് യുവർ സ്കൂൾ നാച്ചുറൽ ക്ലബ് ഈസ് ഓർഗനൈസിങ് ആൻ അവയർനെസ് പ്രോഗ്രാം ടു പ്രൊട്ടക്റ്റ് നാച്ചർ. പ്രിപ്പയർ എ സ്പീച്ച് ഫോർ ദ ഒക്കേഷൻ. അപ്പോൾ പ്രസംഗം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നാച്ചുറൽ ക്ലബ്ബ് ഒരു അവയർനെസ് പ്രോഗ്രാം ടു പ്രൊട്ടക്റ്റ് നാച്ചർ, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണം നൽകുന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. അപ്പം വിഷയം പ്രകൃതി സംരക്ഷണമാണ് വിഷയം. ആ വിഷയത്തെക്കുറിച്ച് ഒരു സ്പീച്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പെട്ടിക്കോളത്തിൽ സ്പീച്ച് എങ്ങനെ തയ്യാറാക്കാം, അതിലെന്തൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളതിൻ്റെ ഒരു വിവരണം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തിയാൽ മതി. എന്നാൽ തന്നെ ഒരു സ്പീച്ചാകും. അതിൽ ഒന്നാമത്തത് ഫീച്ചേഴ്സ് ഓഫ് എ സ്പീച്ച് എന്നുള്ളതിലെ ഒന്നാമത്തത് ഹൂ ഈസ് ദ സ്പീച്ച് അഡ്രസ്ഡ് ടു. ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? അത് കൊടുക്കാം. റെസ്പെക്റ്റഡ് ടീച്ചേഴ്സ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ് എന്നുള്ളത്. പിന്നെ അതിന് ശേഷം സല്യൂട്ടേഷൻ, സെക്കൻഡാണ് സല്യൂട്ടേഷൻ കൊടുക്കുക. മൂന്നാമത്തത് എന്താണ് സല്യൂട്ടേഷൻ നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് സല്യൂട്ടേഷൻ നടത്തേണ്ടത്? ആദ്യം ആരാണ് ഓഡിയൻസ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഏതൊരു പ്രസംഗം നടത്തുമ്പോൾ ഓഡിയൻസ് ആരാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ സല്യൂട്ടേഷൻ, അതുപോലെ തന്നെ ഹൗ വിൽ യു ബിഗിൻ ദ സ്പീച്ച്, എങ്ങനെ പ്രസംഗം തുടങ്ങും. യു ക്യാൻ ബിഗിൻ യുവർ സ്പീച്ച് വിത്ത് എ കൊട്ടേഷൻ. പ്രസംഗം എപ്പോഴും ഒരു കൊട്ടേഷനൊക്കെ തുടക്കത്തിലിട്ട് അതുകൊണ്ട് തുടങ്ങുമ്പോൾ ആളുകൾക്ക് പ്രത്യേക ഒരു അട്രാക്ഷനൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലും കൊട്ടേഷൻ, വിച്ച് ലൈൻസ് വുഡ് യു ലൈക്ക് ടു കോട്ട്. അപ്പോൾ അതിന് ഏത് വരിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്? പ്രകൃതി പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഒരു കൊട്ടേഷൻ വെച്ചിട്ട് പ്രസംഗങ്ങൾ തുടങ്ങുക. പിന്നെ വാട്ട് ആർ ദ ഐഡിയാസ് ദാറ്റ് യു വിഷ് ടു കൺവേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആശയങ്ങൾ എന്തെല്ലാമാണ്. അതുപോലെ തന്നെ സീക്വൻസ് യുവർ ഐഡിയാസ് അക്കോർഡിംഗ് ടു ദയർ ഓർഡർ ഓഫ് ഇമ്പോർട്ടൻസ്, നിങ്ങൾ കൺവേ ചെയ്തിട്ടുള്ള, നിങ്ങൾ ആഗ്രഹിച്ച ആശയങ്ങൾ അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് ക്രമപ്പെടുത്തുക. ഹൗ വിൽ യു കൺക്ലൂഡ് യുവർ സ്പീച്ച്, നിങ്ങളെങ്ങനെ നിങ്ങളുടെ പ്രസംഗം കൺക്ലൂഷൻ വരുത്തും. അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളും വേണം. ഒന്ന് അഡ്രസ്സ് ചെയ്യുന്നത്, സല്യൂട്ടേഷൻ, പിന്നെ പ്രസംഗത്തിൻ്റെ തുടക്കം, അതുപോലെ തുടക്കം ഒരു കൊട്ടേഷനൊക്കെ ഉൾപ്പെടുത്തിയിട്ടാവുക. പിന്നെ നമ്മൾ പ്രസംഗിക്കുന്നതിൻ്റെ മാറ്റർ, അതുപോലെ തന്നെ ആ മാറ്ററിനെ ക്രമപ്പെടുത്തുക പ്രാധാന്യത്തിനനുസരിച്ച്. പിന്നെ കൺക്ലൂഷൻ, അതായത് പ്രധാനമായും ഇൻട്രൊഡക്ഷൻ, ബോഡി ഓഫ് ദി സ്പീച്ച്, കൺക്ലൂഷൻ. ഈ 3 കാര്യങ്ങളാണ് ഒരു പ്രസംഗത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അങ്ങനെ ഒരു പ്രസംഗം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻ. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ എഡിറ്റിംഗ് ആണ്, പാസേജ് എഡിറ്റിംഗ് ആണ്. ആഫ്റ്റർ റീഡിംഗ് ദ സ്റ്റോറി ഓഫ് ദ പെബിൾ, ഹരിത, എ സ്റ്റുഡൻറ് ഓഫ് ക്ലാസ് 6,
attempted to write the story of a tree, but there are some error in it. Help her edit the story. ഇവിടെ once upon a time the tree was a seed planted with a gardener. ഒരു ഗാർഡനറിനാൽ പ്ലാന്റ് ചെയ്തു എന്നർത്ഥം വരാൻ വേണ്ടിയിട്ട് ഏത് പ്രിപ്പോസിഷനാണോ ഉപയോഗിക്കുക? വിത്താണോ വേറെന്തെങ്കിലും ആണോ? അതവിടെ കൊടുക്കുക. ഇനി ഇറ്റ് റസ്റ്റഡ് ഡാഷ് ദ സോയിൽ ടിൽ ദ റെയിൻസ് കെയിം. അവിടെ മണ്ണിൽ എന്നുള്ള അർത്ഥം വരാൻ വേണ്ടിയിട്ട് ഏത് പ്രിപ്പോസിഷനാണ് ഉപയോഗിക്കുക എന്നുള്ളത് കൊടുക്കുക. നെക്സ്റ്റ്, ദ സീഡ് വിഷ് ടു സീ ദ ഔട്ട്സൈഡ് വേൾഡ്. അവിടെ പാസ്റ്റാണ്, വെർബിൻ്റെ പാസ്റ്റ് വിഷ് എന്നല്ല വിഷ്ഡ് എന്നാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇറ്റ് പുഷ്ഡ് ഔട്ട് ആൻ എന്നാണോ അവിടെ കൊടുക്കേണ്ടത്? എ എന്നാണോ കൊടുക്കേണ്ടത്? ഫ്രം ഇറ്റ് ടു ടെൻഡർ ഗ്രീൻ ലീഫ് പീപ്ഡ് ഔട്ട്. അവിടെ ലീഫ് മതിയോ? ടു ടെൻഡർ ഗ്രീൻ എന്ന് പറഞ്ഞതുകൊണ്ട് ലീഫ് മതിയോ? ഒരു ലീഫായിട്ടുള്ള അവിടെ ലീഫ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ലീഫ്. ദ കൂൾ വിൻഡ് ടച്ച്ഡ് എന്ന് ആക്കണം. ഇറ്റ്സ് ഹേർട്ട് ആൻഡ് സൺലൈറ്റ് ഷോൺ അപ്പോൺ ഇറ്റ്. ഇറ്റ് ഗ്രൂ ആൻഡ് ഡാൻസ്ഡ് ഇൻ ദ ബ്രീസ് ദ സോയിൽ. അവിടെ ധ എന്നാണോ? ബ്രീസും സോയിലും രണ്ടും എന്നർത്ഥം വരാൻ വേണ്ടിയിട്ട് ആൻഡ് സോയിൽ ഡാൻസ്ഡ് ഇൻ ദ ബ്രീസ് ആൻഡ് എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. ആൻഡ് സോയിൽ ഗേവ് ഇറ്റ് ഫുഡ് ആൻഡ് വാട്ടർ. പിന്നെ നെക്സ്റ്റ്, ഇറ്റ് ഗ്രോ എന്നുള്ളത് ഗ്രൂ എന്നാക്കണം. ഇൻ സ്ട്രെങ്ത് ആൻഡ് സ്പ്രെഡ് ഔട്ട് ഇറ്റ് ബ്രാഞ്ചസ്. ഇറ്റ് ഗേവ് ഷെയ്ഡ് ആൻഡ് പീപ്പിൾ ടുക്ക്. ഒക്കെ പാസ്റ്റാണ്. ടുക്ക് റെസ്റ്റ് അണ്ടർ ഇറ്റ്. ഇതാണ് പാസേജ് എഡിറ്റിങ്ങിലുള്ളത്. ഓക്കെ, അപ്പോൾ താങ്ക് യു. ഈ പാഠം ചാപ്റ്റർ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉള്ളവർ നിർബന്ധമായിട്ടും ചോദിക്കണം. മനസ്സിലാവാത്ത ഭാഗങ്ങൾ എന്തായാലും ചോദിക്കാൻ മടിക്കരുത്. ഓക്കെ, താങ്ക് യു വെരി മച്ച്.